ಓಂ ನಮೋ ಭಗವತೇ ವಾಸುದೇವಾಯ ಅಥ ತ್ರಯೋದಶೋಧ್ಯಾಯ ಸೂತ ಉವಾಚ ವಿದುರಸ್ತೀರ್ಥಯಾತ್ರಾಯಾಂ ಮೈತ್ರೇಯಾದಾತ್ಮನೋ ಗತಿಂ ಜ್ಞಾತ್ವಾ ಗಾತ್ಧಾಸ್ತಿ ನಪುರಂ ತಯಾ ವಾಪ್ತ ವಿವಿಲ್ಸಿತಾ ಯಾವತಃ ಕೃತವಾನ್ ಪ್ರಶ್ನಾನ್ ಕ್ಷತ್ತಾ ಕೌಶಾರವಾಗ್ರತಾ ಜಾತೈಕಭಕ್ತಿರ್ಗೋವಿಂದೇ ತೇಭ್ಯಶ್ಚೋಪರರಾಮಃ ತಂ ಬಂಧುಮಾಗತಂ ದೃಷ್ಟ್ವಾ ಧರ್ಮಪುತ್ರಃ ಸಹಾನುಜಾ ಧೃತರಾಷ್ಟ್ರೋ ಯುಯುತ್ಸುಶ್ಚ ಸೂತಃ ಶಾರದ್ವತಃ ಪೃಥಾ ಗಾಂಧಾರೀ ದ್ರೌಪದೀ ಬ್ರಹ್ಮನ್ ಸುಭದ್ರಾ ಚೋತ್ತರಾ ಕೃಪೀ ಅನ್ಯಾಶ್ಚ ಜಾಮಯಃ ಪಾಂಡೋರ್ಜ್ಞಾತಯಃ ಸಸುತಾಸ್ತ್ರಿಯಃ ಪ್ರತ್ಯುಜ್ಜಗ್ಮುಃ ಪ್ರಹರ್ಷೇಣ ಪ್ರಾಣಂ ತನ್ವೈವಾಗತಂ ಅಭಿಸಂಗಮ್ಯ ವಿಧಿವಲ್ ಪರಿಶ್ವಂಗಾಭಿವಾದನೈಃ ಮುಮುಜುಃ ಪ್ರೇಮ ಬಾಷ್ಪೌಘಂ ವಿರಹ ಉತ್ಕಂಠ್ಯಕಾತರಾ ರಾಜಾತಮರಿಹಯಾಂಚಕ್ರೇ ಕೃತಾಸನ ಪರಿಗ್ರಹಂ ತಂ ಭುಕ್ತವಂತಂ ವಿಶ್ರಾಂತಮಾಸೀನಂ ಸುಖಮಾಸನೇ ಪ್ರಶ್ರಯಾವನತೋ ರಾಜಾ ಪ್ರಾಹ ತೇಷಾಂ ಚ ಶೃಣ್ವತಾಂ ಯುಧಿಷ್ಠಿರ ಉವಾಚ ಅಪಿಸ್ಮರಥನೋ ಯುಷ್ಮಲ್ಪಕ್ಷಛಾಯಾಸಮೇಧಿತಾನ್ ವಿಪದ್ಗಣಾದ್ವಿಷಾಗ್ನಿಯಾದೇರ್ಮೋಚಿತಾಯ ಸಮಾದೃಕಾ ಕಯಾವೃತ್ಯಾವರ್ತಿತಂ ವಶ್ಚರದ್ಭಿಕ್ಷಿತಿಮಂಡಲಂ ತೀರ್ಥಾನಿ ಕ್ಷೇತ್ರಮುಖ್ಯಾನಿ ಸೇವಿತಾನೀಹ ಭೂತಲೇ ಭವದ್ವಿಧಾ ಭಾಗವತಾಸ್ತೀರ್ಥಭೂತಾಃ ಸ್ವಯಂ ವಿಭೋ ತೀರ್ಥೀಕುರ್ವಂತಿ ತೀರ್ಥಾನಿ ಸ್ವಾಂತಸ್ಥೇನ ಗದಾಭೃತಾ ಅಪಿ ನಃ ಸುಹೃದಸ್ತಾತಾ ಬಾಂಧವಾಃ ಕೃಷ್ಣದೇವತಾಃ ದೃಷ್ಟಾಶ್ರುತಾ ವಾ ಯದವಃ ಸ್ವಪುರೀಯಾಂ ಸುಖಮಾಸತೆ ಇತ್ಯುಕ್ತೋ ಧರ್ಮರಾಜೇನ ಸರ್ವಂ ತತ್ಸಮವರ್ಣಯತ್ ಯಥಾನುಭೂತಂ ಕ್ರಮಶೋ ವಿನಾಯದು ಕುಲಕ್ಷಯಂ ನನ್ವ ಪ್ರಿಯಂ ದುರ್ವಿಷಹಂ ನೃಣಾಂ ಸ್ವಯಮುಪಸ್ಥಿತಂ ನಾವೇದಯಲ್ ಸಕರುಣೋ ದುಃಖಿತಾನ್ ದ್ರಷ್ಟುಮಕ್ಷಮಾ ಕಂಜಿಲ್ಕಾಲಮಥಾವಾಲ್ಸೀಲ್ಸಲ್ಕೃತೋ ದೇವವಲ್ಸುಖಂ ಭ್ರಾತುರ್ಜ್ಯೇಷ್ಠಸ್ಯ ಶ್ರೇಯಸ್ಕೃತ್ ಸರ್ವೇಷಾಂ ಪ್ರೀತಿಮಾವಹನ್ ಅಬಿಭ್ರದರ್ಯಮಾದಂಡಂ ಯಥಾವದಘಕಾರಿಷು ಯಾವದ್ದಧಾರಶೂದ್ರತ್ವಂ ಶಾಪಾದ್ವರ್ಷಶತಯ್ಯಮಾ ಯುಧಿಷ್ಠಿರೋ ಲಬ್ಧರಾಜ್ಯೋ ದೃಷ್ಟ್ವಾ ಪೌತ್ರಂ ಕುಲಂಧರಂ ಭ್ರಾತೃಭಿರ್ಲೋಕಪಾಲಾಭೈರ್ಮುಮುದೇ ಪರಯಾಶ್ರಯಾ ಏವಂ ಗೃಹೇಷು ಸಕ್ತಾನಾಂ ಪ್ರಮತ್ತಾನಾಂ ತದೀಹಯಾ ಅತ್ಯಕ್ರಾಮದ ವಿಜ್ಞಾತಃ ಕಾಲಃ ಪರಮದುಸ್ತರಾ ವಿದುರಸ್ತದಭಿಪ್ರೇತ್ಯ ಧೃತರಾಷ್ಟ್ರಮಭಾಷತ ರಾಜನ್ ನಿರ್ಗಮ್ಯತಾಂ ಶೀಘ್ರಂ ಪಶ್ಯೇದಂ ಭಯಮಾಗತಂ ಪ್ರತಿಕ್ರಿಯಾ ನ ಯಸ್ಯೇಹ ಕುತಶ್ಚಿಲ್ಕರಿಹಿ ಚಿತ್ ಪ್ರಭೋ ಸ ಏವ ಭಗವಾನ್ ಕಾಲ ಸರ್ವೇಷಾಂ ನ ಸಮಾಗತ ಏನ ಚೈವಾಭಿಪನ್ನೋಯಂ ಪ್ರಾಣೈಃ ಪ್ರಿಯತಮೈರಪಿ ಜನಸದ್ಯೋ ವಿಯುಜ್ಯೇತ ಕಿಮುತಾನ್ಯೈರ್ಧನಾದಿಭಿಃ ಪಿತೃಭ್ರಾತೃಸುಹೃತ್ಪುತ್ರಾಹತಾಸ್ತೆ ವಿಗತಂ ವಯ ಆತ್ಮಚರಯಾಗ್ರಸ್ತಃ ಪರಗೇಹಮುಪಾಸಸೆ ಅಹೋಮಹೀಯಸೀಜಂದೋರ್ಜೀವಿತಾಶಾಯಯಾ ಭವಾನ್ ಭೀಮಾಪವರ್ಜಿತಂ ಪಿಂಡಮಾದತ್ತೇ ಗೃಹಪಾಲವಲ್ ಅಗ್ನಿರ್ನಿಸೃಷ್ಟೋ ದತ್ತಶ್ಚ ಗರೋದಾರಾಶ್ಚ ದೂಷಿತಾಃ ಹೃತಂ ಕ್ಷೇತ್ರಂ ಧನಯ್ಯೇಷಾಂ ತದ್ದತ್ತೈರಸುಭಿಃ ಕಿಯತ್ ತಸ್ಯಾಪಿ ತವ ದೇಹೋಯಂ ಕೃಪಣಸ್ಯ ಜಿಜೀವಿಷೋ ಪರೈತ್ಯನಿಚ್ಛತೋ ಜೀರ್ಣೋ ಜರಯಾ ವಾಸಸೀ ಇವಾ
गतस्वार्थमिमं देहं विरक्तो मुक्तबन्धनात् अविज्ञातगतिर्जह्याल् स वै धीर उदाहृता यस्वगाल्परतो वेहजातनिर्वेद आत्मवान् हृदि कृत्वा हरिं गेहाल् प्रव्रजेल् स नरोत्तमा अथोदीचीं दिशं यातु स्वैरज्ञातगतिर्भवान् इतोर्वाक् प्रायशः कालः पुंसां गुणविकर्षणा एवं राजा विदुरेणानुजेन प्रज्ञा चक्षुर्बोधिता आजमीढा चित्वा स्वेषु स्नेहपाशान् दृढिम्नो निश्चक्रामभ्रातृसन्दर्शिताध्वा पतिं प्रयान्तं सुबलस्य पुत्री पतिव्रता चानुजगामसाध्वी हिमालयं न्यस्तदण्डप्रहर्षं मनस्विनामिव सत्सम्प्रहारा अजातशत्रुकृतमैत्रो हुताग्निः विप्रान्नत्वातिलगो भूमिरुक्मयी गृहं प्रविष्टो गुरुवन्दनाय न चापश्यल्पितरौ सौबलिं च तत्र सञ्जयमासीनं वप्रच्छोद्विग्नमानसा गावल्गणे क्व नस्तादो वृद्धो हीनश्च नेत्रयो अम्बा च हतपुत्रार्ता पितृव्यः क्व गतः सुहृल् अपि मय्यकृतप्रज्ञे हतबन्धुस्वभासभार्यया आशंसमानः समलङ्गङ्गायां दुःखितोपतल् पितर्युपरते पाण्डौ सर्वान्नः सुहृदः शिशून् रक्षतां व्यसनतः पितृव्यौ क्व गताविता सूत उवाच कृपया स्नेहवैक्लव्याल् सूतो विरहकर्षिता आत्मेश्वरमचक्षाणो न प्रत्याहातिपीडिता विमृज्याश्रूणिपाणिभ्यां विष्टभ्याल्मानमात्मना अदा अजातशत्रुं मृत्यूजे प्रभोः पादावनुस्मरन् सञ्जय उवाच नाहं वेदा व्यवसितं पित्रोर्वः कुलनन्दना गान्धार्या वा महाबाहो मुषितोऽस्मि महात्मभिः अथा जगाम भगवान् नारदः सह तुम्बुरु प्रत्युत्थायाभिवाद्याः सानुजोऽभ्यर्चयन्निव युधिष्ठिर उवाच नाहं वेदगतिं पित्रोर्भगवन् क्व गताविताम् अम्बा वा हतपुत्रार्ता क्व गता च तपस्विनी कर्णधारैवापारे भगवान् पारदर्शका अथा बभाषे भगवान् नारदो मुनिसत्तमा मा कञ्चन शुचो राजन् यदीश्वरवशं जगल् लोकाः सपाला यस्ये मे वहन्ति बिलिमीषितु स संयुनक्ति भूतानि स एवावियुनक्ति च यथा गावो नसि प्रोदास्तन्द्यां बद्धा स्वदामभि वाक्तन्द्यां नामभिर्बद्धा वहन्ति बिलिमीषितु यथा क्रीडोपस्कराणां संयोगविगमाविह इच्छया क्रीडितु स्याताम् तथैवेशेच्छया नृणाम् यन्मन्यसे ध्रुवं लोकमध्रुवं वा न चोभयम् सर्वथा न हि शोच्यास्ते स्नेहादन्यत्र मोहजात् तस्माज्जह्यङ्गवैक्लव्यमज्ञानकृतमात्मना कथं त्वनाथाः कृपणावर्तेरंस्ते च मां विना कालकर्मगुणाधीनो देहोऽयं पाञ्चभौतिका कथमन्यांस्तु गोपायेल्सर्पग्रस्तो यथा परम् अहस्तानि सहस्तानामपदानि चतुष्पदां फल्गूनि तत्र महतां जीवो जीवस्य जीवनं तदिदं भगवान् राजन्नेकात्मात्मनां सुदृक् अन्तरोऽनन्तरो भाति पश्यतं माययोरुधा सोऽयमद्य महाराजा भगवान् भूतभावना कालरूपोऽवतीर्णोऽस्याम् अभावाय सुरद्विषाम् निष्पादितं देवकृत्यमवशेषं प्रतीक्षते तावद्यूयमवेक्षध्वं भवेद्यावदिहेश्वरा।
धृतराष्ट्रसहभ्रात्रा गान्धार्या च स्वभार्यया दक्षिणेना हिमवता ऋषीणामाश्रमं गताम् स्रोतोभिः सप्तभिर्या वै स्वध्वनी सप्तधा व्यथाल् सप्तानां प्रीतये नाना सप्तस्रोतः प्रचक्षते स्नात्वानुशवनं तस्मिन् हुत्वा चाग्नीन् यथाविधि अभक्षौपशान्तात्मा स आस्ते विगतैषणा जितासनो जितश्वासः प्रत्याहृतषडिन्द्रिया हरिभावनयाध्वस्तरजस्सत्त्वतमोमला विज्ञानात्मनि संयोज्य क्षेत्रज्ञे प्रविलाप्य तं ब्रह्मण्यात्मानमाधारे घटाम्बरमिवाम्बरे ध्वस्तमायागुणोदर्को निरुद्धकरणाशया निर्वर्तिताखिलाहार आस्ते स्थाणुरिवाचलां तस्यान्तरायोमयि वा भूल्सन्न्यस्ताखिलकर्मणां स वा अद्यतनाद्राजन् परतः पञ्चमेहनी कळेबरं हास्यति स्वं तच्च भस्मी भविष्यति दह्यमानेऽग्निभिर्देहे पत्युस्पत्नी सहोटजे बहिःस्थिता पतिं साध्वी तमग्निमनुवेक्ष्यति विदुरस्तु तदाश्चर्यं निशाम्य कुरुनन्दना हर्षशोकयुतस्तस्माद्गन्धातीर्थनिषेवका इत्युक्त्वा थारुहस्वर्गं नारदः सह तुम्बुरु युधिष्ठिरो वचस्तस्या हृदि कृत्वा जहाच्छुजा इति श्रीमद्भागवते महापुराणे प्रथमस्कन्धे नैमिषीयोपाख्याने त्रयोदशोऽध्याय ॐ नमो भगवते वासुदेवाय हरे राम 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 हरे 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 कृष्ण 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 हरे हरे എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവതത്തിൽ പ്രഥമസ്കന്ധം വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നത് വലിയൊരു ഭാഗ്യമാണ്. പാണ്ഡവരെയും അതേപോലെ തന്നെ മഹാഭാരതത്തെയും ഏതാണ്ടൊക്കെ ചുരുക്കത്തിൽ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട് അറിയാൻ ഒരവസരം പ്രഥമസ്കന്ധത്തിലെ കഥകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ പാണ്ഡവര് കൗരവര് ആ പാണ്ഡവരും കൗരവരും തമ്മിൽ പരസ്പരം പോരാട്ടം നടത്തിയതൊക്കെയാണ് മഹാഭാരതത്തിലെ പ്രധാന രംഗം എന്ന് നമുക്കറിയാം. അതിനുശേഷം എന്ത് എന്നതാണ് ഭാഗവതം നമുക്ക് കാണിച്ചു തരുന്നത്. യുദ്ധം നടന്നു, യുദ്ധത്തിൽ ജയിച്ചു പരാജയപ്പെട്ടു. സാധാരണ ജയത്തിൽ കഥ അവസാനിക്കുകയാണ് പതിവ്. ഇതങ്ങനെയല്ല, ജയത്തിന് ശേഷമെന്ത്, പരാജയത്തിന് ശേഷമെന്ത്, ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം ശ്രീമദ് ഭാഗവതത്തിൽ നമുക്ക് നോക്കിയാൽ കാണാം. 13-ാം അധ്യായത്തിൽ വിദുരൻ പാണ്ഡവർക്കും കൗരവർക്കും ഒരേപോലെ ബന്ധുവാണ്. എന്നാൽ പാണ്ഡവരോട് അതിയായ ഒരു വാത്സല്യം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. അതിൻ്റെ പേരിൽ തന്നെ അദ്ദേഹം ഹസ്തിനപുരം വിട്ട് പോവുകയുണ്ടായി. കുറേ കാലം അദ്ദേഹം എവിടെയാണ് എന്ന് ആർക്കും കൃത്യമായ ഒരറിവില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ കാലങ്ങൾക്ക് ശേഷം വിദുരൻ തിരിച്ച് ഹസ്തിനപുരത്തിലേക്ക് വരുന്ന ഒരു രംഗം പറഞ്ഞുകൊണ്ടാണ് 13-ാം അധ്യായം ആരംഭിക്കുന്നത്. അപ്പോൾ ഭാഗവതം ശ്രദ്ധയോടെ കേട്ടവർക്കും കേൾക്കുന്നവർക്കും വിദുര മൈത്രേയ സംവാദമൊക്കെ വളരെ നന്നായിട്ട് അറിയാം. അപ്പോൾ ആ വിദുര മൈത്രേയ സംവാദത്തിന് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. ഭാഗവതത്തിൽ ആ കഥയൊക്കെ വരാൻ പോണേയുള്ളൂ. മൈത്രേയാശ്രമത്തിൽ മൈത്രേയ മഹർഷിയിൽ നിന്ന് പല കാര്യങ്ങളും ഒരു സൗഹൃദ സംഭാഷണം എന്ന രീതിയിൽ മനസ്സിലാക്കി അദ്ദേഹത്തിൽ ആ കൃഷ്ണഭക്തി വീണ്ടും, പണ്ടേ ഭക്തനാണ് പക്ഷെ ഇപ്പോൾ ഇതാ ആ കൃഷ്ണഭക്തി വീണ്ടും മനസ്സിൽ ഉറച്ചതോടെ ഇനിയൊന്നും അറിയേണ്ടതായിട്ടില്ല.
ഒരു സംവാദത്തിൽ ആ സംവാദം എവിടെ അവസാനിപ്പിക്കണം എന്നാണെങ്കിൽ ഉള്ളിൽ ഭക്തി നിറഞ്ഞാൽ പിന്നെ സംവാദത്തിന് വലിയ അർത്ഥമൊന്നുമില്ല. അപ്പോൾ ആ പരമതത്വത്തെ അറിഞ്ഞതുകൊണ്ട് വിദുരസ്തീർത്ഥയാത്രായാം മൈത്രേയാത് ആത്മനഹാഗതിം ജ്ഞാത്വ, ഇങ്ങനെയാണ് അധ്യായം ആരംഭിക്കുന്നത്. മൈത്രേയ ആശ്രമത്തിലിരുന്ന അദ്ദേഹം ആത്മനഹാഗതിം ജ്ഞാത്വ, ആത്മാവിൻ്റെ പരമതത്വത്തെ അദ്ദേഹം അറിഞ്ഞതിനാൽ, അല്ലെങ്കിൽ അതറിഞ്ഞിട്ട് വേണ്ടതെന്താണോ അറിയേണ്ടത്, തയാ അവാപ്ത വിവിൽസിത, എന്താണോ ഒരാൾ ജീവിതത്തിൽ അറിയേണ്ടത് ആ സത്യത്തെ അറിഞ്ഞതുകൊണ്ട് പിന്നെ ആ സംവാദത്തെ തുടരേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് മൈത്രേയ ആശ്രമത്തിൽ നിന്ന് അദ്ദേഹം തിരിച്ച് പോന്നത്, ഹസ്തിനപുരത്തിലേക്കാണ് അദ്ദേഹം തിരിച്ചു വന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യം, മൈത്രേയ മഹർഷിയുടെ മുമ്പിൽ ചെന്നത് ഭഗവത് സ്മരണയോടെയാണ്. അവിടെ മൈത്രേയ മഹർഷിയോട് അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങളുടെ എല്ലാം പ്രതിഫലനം എന്താണ്, അല്ലെങ്കിൽ ആ ചോദ്യങ്ങളുടെ ഫലം എന്താണ് ചോദിച്ചാൽ, ആ ചോദ്യങ്ങളിലൂടെ അദ്ദേഹത്തിന് ഗോവിന്ദേ ജാതൈക ഭക്തി, ഭഗവാങ്കൽ ഭക്തിയുണ്ടായി, അങ്ങനെ ആ ഭക്തി മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയതോടെ അദ്ദേഹം ബാക്കിയെല്ലാം അവസാനിപ്പിച്ച് തിരിച്ചു വന്നു. അദ്ദേഹത്തിൻ്റെ ആ ഭക്തിഭാവത്തെ ഓർത്ത് ആശ്ചര്യപ്പെടുന്ന ഒരു ഒരു രംഗം കൂടി ആ ശ്ലോകത്തിൽ കാണാം. സൂതൻ്റെ ആ ഒരു ആശ്ചര്യം, ഹാ ഉപരരാമ ഹാ. ഇനി അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ ധർമ്മപുത്രരും ഗാന്ധാരിയും പാഞ്ചാലിയും എന്നു വേണ്ട സുഭദ്ര മറ്റു ബന്ധുക്കളും ഇവരൊക്കെ ഏറ്റവും സന്തോഷത്തോടെ അദ്ദേഹത്തെ പരിഷ്വംഗ അഭിവാദനൈഹി ആലിംഗനം ചെയ്തും അഭിവാദനം ചെയ്തും കണ്ണീര് വാർത്തും സ്നേഹ വാക്കുകളെ കൊണ്ടുമൊക്കെ ഇത് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് കാണാം. പിന്നീട് യുധിഷ്ഠിരൻ അദ്ദേഹം ഭക്ഷണമൊക്കെ കഴിച്ച് ഭുക്തവന്തം വിശ്രാന്തം ആസനേ സുഖമാസീനം, ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വിശ്രമിച്ചിരിക്കുന്ന വിദുരൻ്റെ അടുത്ത് വന്ന് മറ്റു ബന്ധുക്കൾ എല്ലാവരും കേൾക്കെ തന്നെ യുധിഷ്ഠിരൻ അപിസ്മരഥ, അങ്ങ് ഓർക്കുന്നില്ലേ ഞങ്ങൾ അങ്ങയുടെ ചിറകിൻ തണലിൽ വളർന്നവരല്ലേ എന്നാണ്. മറ്റെല്ലാവരും പലതരത്തിലുള്ള ദ്രോഹം ചെയ്യുമ്പോഴും വിദുരനാണ് പണ്ടവരെ, പ്രത്യേകിച്ച് അവരുടെ ആ കുട്ടിക്കാലത്തവരെ സംരക്ഷിച്ചത് പാഞ്ചാലിയോടൊപ്പം കുന്തിദേവിയോടൊപ്പം നിന്ന്. ഇങ്ങനെയുള്ള പൂർവ്വകാലത്തെ ഓർത്തുകൊണ്ട് അങ്ങ് ഇത്രയും കാലം എവിടെയായിരുന്നു, കയാവൃത്യ, അങ്ങ് എവിടെയെല്ലാം സഞ്ചരിച്ചു, തീർത്ഥാനി, തീർത്ഥങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചല്ലോ, തീർത്ഥീകുറുവന്തി തീർത്ഥാനി, ഭക്തന്മാരെ പ്രത്യേകിച്ച് സജ്ജനങ്ങൾ ഒരു തീർത്ഥത്തിലെത്തി അല്ലെങ്കിൽ ഒരു പുണ്യദേശത്തെത്തി ഒരു ഗൃഹത്തിലെത്തി എന്ന് പറയുമ്പോൾ ആ സജ്ജനങ്ങളുടെ ആവശ്യമായിട്ട് കണക്കാക്കരുത്. തീർത്ഥീകുറുവന്തി തീർത്ഥാനീന, ഇങ്ങനെയുള്ള സജ്ജനങ്ങൾ ധാരാളമായി വരുന്നത് കൊണ്ടാണ് ഇവയെല്ലാം തീർത്ഥങ്ങളായി അറിയപ്പെടുന്നത്. അനേക ദുർജനങ്ങൾ വരുമ്പോഴും ആ തീർത്ഥത്തിൻ്റെ മഹിമ നഷ്ടപ്പെടാതിരിക്കണം, ഇത്ര ആളുകൾ വരണം ഓരോരോ തീർത്ഥങ്ങളിൽ. അങ്ങനെ 10,000 ആളുകൾ വരുമ്പോൾ അതിലൊന്നോ രണ്ടോ പേര് ഇതുപോലെയുള്ള മഹാത്മാക്കളാണ് എന്നാണ്. അപ്പം അതുകൊണ്ട് എന്താ ഗുണം, തീർത്ഥീകുറുവന്തി തീർത്ഥാനി, ഇനി എന്തെല്ലാം തരത്തിലുള്ള മാലിന്യങ്ങൾ അവിടെ വന്നാലും അവയെല്ലാം ശുദ്ധീകരിക്കാനുള്ള ശക്തിയാണ് സജ്ജനങ്ങൾക്കുള്ളത്. അങ്ങനെപോലെയുള്ള മഹാത്മാക്കൾ സഞ്ചരിച്ചു എന്നതുകൊണ്ട് തന്നെ ആ ദേശമൊക്കെ വളരെ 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 പവിത്രമായി കഴിഞ്ഞു എന്ന വിദുരൻ്റെ മഹിമയെ സൂചിപ്പിക്കുന്ന വാക്കുകൾ ആദ്യം ഒരു കുശല അന്വേഷണം പോലെയാണെങ്കിലും പിന്നെ കുറേ ചോദ്യങ്ങൾ, അങ്ങ് ബന്ധുക്കളെയൊക്കെ കാണാറുണ്ടോ, അങ്ങ് ഏതെല്ലാം നാട്ടിൽ സഞ്ചരിച്ചു, പ്രത്യേകിച്ച് അഭിന സുഹൃതസ്ഥാന ബന്ധവാഹ
കൃഷ്ണദേവതാഹ ശ്രീകൃഷ്ണനും ബന്ധുക്കളുമൊക്കെ സ്വപുരിയാം സുഖമാസതേ സുഖമായി വസിക്കുന്നല്ലോ എന്നാണ് ചോദ്യം. കൃഷ്ണനെക്കുറിച്ചാണ് ചോദ്യമെങ്കിലും ഇനി മറുപടി പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി തൻ്റെ ആ യാത്രയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ സർവവും പറഞ്ഞെങ്കിലും വിനാ യദുകുലക്ഷയം യാദവനാശത്തെ ഒഴിച്ച് ബാക്കിയെല്ലാം പറഞ്ഞു എന്നാണ്. ആ ചോദ്യം യാദവന്മാരെക്കുറിച്ച് ശ്രീകൃഷ്ണനെക്കുറിച്ചായിരുന്നു. അപ്പോൾ യാദവനാശത്തെ പാണ്ഡവരറിഞ്ഞിട്ടില്ല എന്ന് ഈ ചോദ്യത്തിലൂടെ മനസ്സിലാക്കാം. അല്ലെങ്കിൽ സുഖമായിട്ടിരിക്കുന്നല്ലോ ചോദിക്കണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആ വിഷയം ഇവിടെ പറഞ്ഞാൽ യുധിഷ്ഠിരൻ്റെ അല്ലെങ്കിൽ പാണ്ഡവരുടെ മനസ്സിൽ കൂടുതൽ പ്രയാസമുണ്ടാവും. കാരണം പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുക എന്നത് എല്ലാവർക്കും വളരെ വളരെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിമാന്മാരെന്ത് ചെയ്യില്ല, അവര് നന്വപ്രിയം ദുർവിഷഹം നൃണാം സ്വയം ഉപസ്ഥിതം നാവേദയേൽ സകരുണോ ദുഃഖിതാൻ ദ്രഷ്ടുമക്ഷമഃ. അവര് ന ആവേദയേൽ അപ്രിയമായ കാര്യങ്ങളെ പറഞ്ഞ് പ്രിയരായ ആളുകളെ വിഷമിപ്പിക്കാൻ അവരാഗ്രഹിക്കാറില്ല. അതുകൊണ്ട് ശ്രീകൃഷ്ണ വിയോഗമൊന്നും പറഞ്ഞില്ല, മനഃപൂർവ്വം പറഞ്ഞില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും കുറച്ചു കാലം അവിടെ അദ്ദേഹം വസിച്ച് പാണ്ഡവരോടൊപ്പം സന്തോഷത്തോടെ. ഇനി ആരായി വിദുരൻ എന്ന ചോദ്യത്തിന് അദ്ദേഹം ധർമ്മദേവനാണ് എന്നാണ്. ധർമ്മദേവൻ പണ്ട് ശാപം കിട്ടി, ഭൂമിയിൽ ഒരു ശൂദ്ര സ്ത്രീയിൽ പിറന്നു എന്നൊക്കെയാണ് കഥ. അപ്പോൾ അത്രയും കാലം ധർമ്മദേവൻ്റെ ജോലി ആര് ചെയ്തു എന്ന് വേണമെങ്കിൽ ചോദ്യം വരാം. അപ്പോൾ ഇവിടെ പറയുന്നു, അബിഭ്രത് അര്യമാദണ്ഡം യഥാവദഘകാരിഷു. ഏതാണ്ട് ഒരു 100 വർഷക്കാലമാണ് ഈ ഒരു ശാപകാലം. അപ്പോൾ ആ 100 വർഷക്കാലം പിതൃക്കളിൽ പ്രധാനിയായിട്ടുള്ള അര്യമാവ് എന്ന ദേവൻ ധർമ്മദേവൻ്റെ ജോലി ഏറ്റെടുത്തു, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടാണ് ധർമ്മദേവൻ പോകുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിവിടെ വിദുരൻ ഏവം ഗൃഹേഷു സക്താനാം പ്രമത്താനാം തദീഹയാ അത്യക്രാമദ വിജ്ഞാതഃ കാലഃ പരമദുസ്തരഃ. കാലം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ചിലപ്പോൾ നമ്മളാരും ശ്രദ്ധിച്ചു എന്ന് വരില്ല. മറ്റു പല വിഷയങ്ങളും നമുക്കുണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും അയ്യോ സമയമില്ല സമയമില്ല എന്നൊരു ഒരു തോന്നൽ നമുക്ക് വരുന്നത്. സമയമില്ല എന്നിട്ടല്ല, ഈ സമയത്തെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാൻ നമ്മളെ കൊണ്ടാവുന്നില്ല. കാരണം പല വിധത്തിലുള്ള ആസക്തികൾ മൂലം നമ്മൾ സമയത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ധൃതരാഷ്ട്രര് ഇത്രയും പ്രായം ചെന്നിട്ടും തൻ്റെ ആയുസ് അവസാനിക്കാറായിട്ടും ഇതൊന്നും അറിയാതെ അവിടെ പാണ്ഡവരോടൊപ്പം താമസിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് ധൃതരാഷ്ട്രമഭാഷത, ധൃതരാഷ്ട്രോട് ഒരു ദിവസം വിദുരൻ പറഞ്ഞത് എന്താ, രാജൻ നിർഗമ്യതാം ശീഘ്രം, പുറപ്പെടാറായിട്ടോ എന്ന് പറഞ്ഞു. നിർഗമ്യതാം ശീഘ്രം എന്താ അത്, ഇതം ഭയം പശ്യ, ഈ ഭയത്തെ നോക്കൂ, ആഗതം അത് ദാ വന്നു കഴിഞ്ഞു. അതായത് മരണം അടുക്കാറായി എന്നുള്ള അർത്ഥം. അതുകൊണ്ട് ഇനിയും ഇവിടെ ഇങ്ങനെ സുഖമായിട്ട് കഴിഞ്ഞുകൂടുന്ന ഒരവസ്ഥ ഉണ്ടാവുമെന്ന് വിചാരിക്കണ്ട, ഇതൊക്കെ എല്ലാവർക്കും സംഭവിക്കേണ്ടതാണ്. ഒരു കാര്യത്തിന് മാത്രമേ ലോകത്ത് നമുക്കൊരു ഒരു അതിൽ നിന്ന് കരകയറാൻ പ്രവർത്തിക്കാൻ പറ്റാതെയുള്ളൂ, അത് മരണമാണ്. കാലത്തെ മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിന് ഒരു തരത്തിലുള്ള പരിഹാരവും ഇല്ല. അതാണ് പ്രതിക്രിയ. കാലത്തെ പിടിച്ചു നിർത്താനോ മരണത്തെ ഇല്ലാതാക്കാനോ ഒന്നും സാധിക്കില്ല. അപ്പോൾ നമ്മുടെ എല്ലാം സമയം ഏതാണ്ടായി കഴിഞ്ഞു. ഈ കാലം തന്നെയാണ് ജനസദ്യോ വിയുജ്യേത കിമുദാന്യേർ ധനാദിഭിഹി പ്രാണൈഹി പ്രിയതമൈരപി. കാലം എന്തു ചെയ്യണോ അങ്ങനെ ചേർന്നിരിക്കുമ്പോൾ പെട്ടെന്ന് വിയുജ്യേത, സദ്യഹാ വിയുജ്യേത, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട
പ്രാണൈഹി പ്രാണനെ പോലും പിരിയേണ്ടി വരും. പിന്നെ മറ്റുള്ളവയെ ഉപേക്ഷിക്കണം എന്നത് പറയേണ്ട ആവശ്യമുണ്ടോ? അങ്ങയുടെ ബന്ധുക്കളെല്ലാവരും മരിച്ചത് അങ്ങയുടെ മുമ്പിലാണ്. എന്നിട്ടും അങ്ങ് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ ആത്മാചരയാഗ്രസ്തഃ, ശരീരം മുഴുവൻ ജരബാധിച്ചു കഴിഞ്ഞു, ഒന്നിനും വയ്യ. എന്നിട്ടും യാതൊരു കൂസലുമില്ലാതെ പരഗേഹമുപാസസേ, അവനവൻ്റെ സ്ഥലത്ത് കഴിയുകയാണെങ്കിൽ പിന്നെയുണ്ട്, അങ്ങനെയല്ല, ആരൊക്കെയോ സഹായിക്കുന്നു, ഇങ്ങനെ ജീവിക്കുന്നു. എന്നിട്ടും ഇതൊന്നും തിരിച്ചറിയുന്നില്ലല്ലോ. കഷ്ടം. അഹോ മഹീയസീ ജന്തോഹോ ജീവിതാശായയാ ഭവാൻ ഭീമാപവർജിതം പിണ്ഡം ആദത്തെ ഗൃഹപാലവൽ. ഒരു നായയെപ്പോലെ വീട്ടുകാരറിഞ്ഞു കൊടുക്കുന്നത് തിന്ന് അതാണ് സുഖം എന്ന് ധരിച്ച് ജീവിക്കുന്ന ഒരു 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 ശ്വാവിനെ പോലെയായല്ലോ കഷ്ടം എന്നാണ്. സാധാരണ ആളുകളുടെ ജീവിതത്തിലെ ഒരവസ്ഥയാണ്. എത്രയൊക്കെ അനുഭവം വന്നാലും ദുരനുഭവം വന്നാലും പഠിക്കില്ല, മനസ്സിലാക്കില്ല സത്യത്തെ. പിന്നെ ഇതൊക്കെ തന്നെയാണ് ശരിയെന്ന് വിചാരിച്ചിങ്ങനെ പോകുന്ന ആളുകൾ. ഈ ധൃതരാഷ്ട്രർ ആരോഗ്യമുള്ള സമയത്ത്, കാര്യഗൗരവമുള്ള സമയത്ത്, വിവേകമുള്ള സമയത്ത് അദ്ദേഹം പലതിനും അറിഞ്ഞോ അറിയാതെയോ കൂട്ടുതീർന്നിട്ടുണ്ട്, മനഃപൂർവ്വം എന്ന് വേണമെങ്കിൽ പറയാം. ദുര്യോധനാദികൾ ചെയ്ത ഓരോ പ്രവൃത്തിക്കും കൂട്ടുതീർന്നിട്ടുണ്ടല്ലോ. അതെല്ലാം ഇവിടെ ഇതാ ഇങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള പാണ്ഡവരെ പലതരത്തിൽ ദ്രോഹിച്ച് അവരുടെ പലതരത്തിലുള്ള പ്രയാസങ്ങളെ കണ്ടിട്ടും കാണാതിരുന്ന് അവർക്ക് അവകാശപ്പെട്ടത് മുഴുവൻ അപഹരിച്ച് എന്നിട്ടോ തദ്ദത്തൈഹി അസുഭിഹി കിയത്, ഇന്ന് അവർ തരുന്ന ഭക്ഷണവും കഴിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുന്നല്ലോ, ഇതുകൊണ്ടൊക്കെ എന്ത് നേട്ടം, എന്ത് പ്രയോജനം. ഏതായാലും അങ്ങ് തിരിച്ചറിയൂ, ഈ ശരീരം വാസസി ഇവ, വസ്ത്രം ഏതുപോലെയാണോ നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരുന്നത് അതുപോലെ ഈ ശരീരത്തെ ഉപേക്ഷിക്കേണ്ടി വരും. അതുകൊണ്ട് ആരാണോ ഈ മമതാബന്ധത്തെ ഉപേക്ഷിച്ച് ശരീരത്തെ വെടിയാൻ ഒരു ഘട്ടം കഴിഞ്ഞാൽ തയ്യാറാവുന്നത്, ആ തിരിച്ചറിവുള്ള ആളെയാണ് സവൈ ധീരഹ ഉദാഹൃതഹ, അയാളാണ് ധീരൻ. അത് പിന്നെ രീതിയിൽ വേണമെന്നില്ല. യസ് സ്വകാൽപരതോ വേഹ, അതൊക്കെ എനിക്ക് വേണ്ട സമയത്ത് തിരിച്ചറിവുണ്ടാവുന്നില്ല, അവനവനുണ്ടാവണം. ഇല്ലെങ്കിൽ പരതഹ, മറ്റൊരാൾ പറഞ്ഞിട്ടാണെങ്കിലും ആ ഒരു തിരിച്ചറിവുണ്ടായാൽ മതി. അങ്ങനെ അത് മനസ്സിലാക്കി ഹരിം യതി കൃത്വ ഗേഹാൽ പ്രവ്രജേൽ, ആരാണോ ഭഗവാനെ മനസ്സിൽ ചേർത്ത് വയ്ക്കുന്നത്, അങ്ങനെ ഭഗവാനെ ഹൃദയത്തിൽ ഉറപ്പിച്ച ആരാണോ ഗേഹാൽ പ്രവ്രജേൽ, തൻ്റെ ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഒരു സന്യാസ വൃത്തിയിലേക്ക് ഇറങ്ങുന്നത്, ആ ആളാണ് നരോത്തമൻ. അങ്ങനെ ഭഗവത് ഭക്തിയോടുകൂടി ഗൃഹത്തെ ഉപേക്ഷിക്കുന്ന, അതിനാണ് വൈരാഗ്യം എന്ന് പേര്. അല്ലാതെ പെട്ടെന്ന് ഇതൊന്നും എനിക്ക് വേണ്ട തോന്നലല്ല. ഭഗവത് ഭക്തി ഉള്ളിൽ ഉറച്ചപ്പോൾ എന്തായി, മറ്റൊന്നും വേണ്ടെന്നായി. ഈ ഒരവസ്ഥയിൽ എല്ലാ ബന്ധങ്ങളെയും ഉപേക്ഷിക്കുന്ന ഒരു പുരുഷൻ സഹാ നരോത്തമഹ, അവനാണ് ഉത്തമനായ പുരുഷൻ. അതുകൊണ്ട് അങ്ങനെ സംശയിക്കേണ്ട. ഉദീജീം ദിശം യാർ, വടക്ക് ദിക്കിനെ ലക്ഷ്യം വെച്ച് അങ്ങ് സഞ്ചരിക്കണം. ഏതായാലും ഈ വിദുരൻ്റെ വാക്കുകൾ കൃത്യസമയത്തായതുകൊണ്ട് അദ്ദേഹത്തിന് അധികമൊന്നും സംസാരിക്കേണ്ടി വന്നില്ല. കാരണം ഈ ഒരു ഒരു ഘട്ടത്തിലാണ് ധൃതരാഷ്ട്രം ഇരിക്കുന്നത്. അതുകൊണ്ട് തൻ്റെ പത്നിയായ ഗാന്ധാരിയോടൊപ്പം അദ്ദേഹം ഇതാ അവിടുന്ന് പോയി എന്നാണ്. വിദുരൻ എങ്ങോട്ടാണോ പോകാൻ നിർദ്ദേശിച്ചത് അവിടേക്ക് ഗാന്ധാരിയും അദ്ദേഹത്തെ അനുഗമിച്ചു. പിറ്റേന്ന് യുധിഷ്ഠിരൻ അദ്ദേഹത്തിൻ്റെ പ്രഭാത കാര്യങ്ങൾ, അനവധി സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അച്ഛനെയും അമ്മയെയും വന്ദിക്കാനായിട്ട്, ഗുരുക്കളെ വന്ദിക്ക ഗുരുക്കന്മാരെ വന്ദിക്കുന്ന ആ ഒരു വളരെ വിശേഷപ്പെട്ട എല്ലാ ദിവസവും അദ്ദേഹം ചെയ്യാറുണ്ട്. അതിനു വേണ്ടിയിട്ട് ചെന്നപ്പോഴോ പിതരവും സൗബലിയും ന അപശ്യൽ, അവിടെ ആരെയും കാണാനില്ല. സഞ്ജയനോട് ചോദിച്ചു. സഞ്ജയനാണ് അവിടെ വളരെ പ്രയാസപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അവരവിടെ ചോദിച്ചപ്പോൾ സഞ്ജയൻ്റെ മറുപടി അതാണ്, അഹം വേദ, ഇതുവരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ എനിക്ക് കാണാനില്ല, എനിക്കൊന്നും അറിഞ്ഞുകൂടാ എന്നിങ്ങനെ സഞ്ജയൻ പ്രയാസപ്പെട്ടിരിക്കണു. ആ സമയത്ത്
യുധിഷ്ഠിരൻ്റെ മനസ്സിലും വല്ലാത്ത പ്രയാസം. ഇനി താൻ വേണ്ടത് വിധത്തിൽ അവരെ പരിഗണിച്ചില്ല, അതുകൊണ്ടാണോ? അതാണ് ഇങ്ങനെ ഈ സമയത്താണ് യുധിഷ്ഠിരൻ്റെ മുമ്പിലേക്ക് നാരദമുനി തുമ്പുരുവിനോടൊപ്പം വരുന്നതും. അവരെ വേണ്ട വിധത്തിൽ ബഹുമാനിക്കാൻ പോലും ആവാതെ യുധിഷ്ഠിരൻ അംബാവാ കുഗത, അമ്മയും വല്യച്ഛനും എവിടെയാ പോയെന്ന് അറിഞ്ഞുകൂടാ. ഇനി മക്കളൊക്കെ മരിച്ച വിഷമം കൊണ്ട് അവർ ഏതെങ്കിലും തരത്തിൽ ഗംഗയിലോ മറ്റോ ശരീരം ഉപേക്ഷിച്ചിട്ടുണ്ടാവോ? അത്രയും മനഃപ്രയാസം ഉണ്ടായിട്ടുണ്ടാവോ എന്നിങ്ങനെ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന യുധിഷ്ഠിരനെ നോക്കി നാരദമുനി പറഞ്ഞു, ഇതിൽ പ്രയാസപ്പെടേണ്ട കാര്യമൊന്നുമില്ല. മാ കഞ്ചന ശുചോ രാജൻ, ഇത് ഈശ്വരവശം ജഗൽ. അങ്ങിപ്പോൾ പ്രയാസപ്പെടുന്നത് വെറുതെയാണ്. എന്തേ ഈശ്വരവശം ജഗത്, ഈശ്വരൻ അധീനമായിട്ടുള്ള ഈ ലോകത്ത് ഓരോ കാര്യവും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സഹാ സംയുനക്രി സഹാ വിയുനക്രി, ലോകത്ത് ബന്ധുക്കളുണ്ടാവുന്നത് ഭഗവത് അനുഗ്രഹം കൊണ്ടാണ്. ബന്ധങ്ങളില്ലാതാവുന്നതും ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കണക്കാക്കുക. യഥാ ഗാവഹാനസി പ്രോതാഹ തന്ത്യ, പശുക്കളെ അല്ലെങ്കിൽ കാളകളെ മൂക്കുകയറിട്ട് അതിനെ നിയന്ത്രിക്കാറുണ്ടല്ലോ, ഇതേപോലെ നമ്മളൊക്കെ ഭഗവാന്റെ നിയന്ത്രണത്തിലാണെന്ന് വിചാരിക്കുക. കുട്ടികൾ കളിക്കുമ്പോൾ ആ കളിപ്പാട്ടങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് അവർ കളിക്കാറുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ അത് അവർ തട്ടിപ്പൊളിച്ച് കളയാറുമുണ്ട്. ഏതായാലും ഇതൊക്കെ ലോകത്ത് സംഭവിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതെല്ലാം ഈശ്വരേച്ഛയായിട്ട് കരുതൂ, സമാധാനിക്കൂ, വിഷമിക്കരുത്. എന്നിങ്ങനെ നാരദ മഹർഷിയുടെ ഉപദേശം. ഇനി എന്തുകൊണ്ടാണ് ഒരാൾക്ക് ദുഃഖമുണ്ടാകുന്നത് എന്നുള്ളതിൻ്റെ ഉത്തരവ് ഇവിടെയുണ്ട്. എന്താ? മോഹജാത്, മോഹത്തിൽ നിന്നാണ് അഥവാ അറിവില്ലായ്മയാണ് മോഹം. കാര്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ, ആ ഒരു മോഹത്തിൽ നിന്ന് ദുഃഖം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ മോഹത്തെ ഒഴിവാക്കിയാൽ ദുഃഖമില്ലാതാവാം. അതുകൊണ്ടങ്ങ് ഈ ചിന്ത ഒഴിവാക്കിയാൽ മതി, ഞാനില്ലാതെ എങ്ങനെ ധൃതരാഷ്ട്രനി ജീവിക്കും? പൊതുവെ ബന്ധങ്ങളിൽ അങ്ങനെയുണ്ടല്ലോ, ഞാനാണ് എൻ്റെ ഒപ്പമുള്ളത് കൊണ്ടാണ് എല്ലാവർക്കും വേണ്ടതൊക്കെ ലഭിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട, അതെല്ലാം ഉപേക്ഷിക്കൂ. ഈ ലോകത്ത് തന്നെ അഹസ്താനി സഹസ്താനാം അപദാനി ചതുഷ്പദാം ഫൽഗൂനി തത്ര മഹതാം ജീവോ ജീവസ്യ ജീവനം. ഒരു ജീവൻ മറ്റൊരു ജീവന് ഉപജീവനമാവുന്നു എന്നാണ്. ജീവഹ ജീവസ്യ ജീവനം. പക്ഷിമൃഗാദികളെ നോക്കൂ, അതേപോലെ മനുഷ്യര്, മറ്റു ജീവികൾ, പല ജീവികളും മറ്റു പല ജീവികളെയും ഭക്ഷണമായി തന്നെ സ്വീകരിക്കുന്നത് കാണാം. ഇതൊക്കെ ലോകത്തിൻ്റെ ഒരു നിയമമായിട്ട് മനസ്സിലാക്കണം. ഏതായാലും ആ ഈശ്വരനെ തിരിച്ചറിയൂ. ഭഗവാൻ ദേവ ശത്രുക്കളെ അല്ലെങ്കിൽ ദുഷ്ടന്മാരെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലോകത്ത് അവതരിച്ചിരിക്കുന്നത്. ആ ഭഗവാൻ തൻ്റെ ലീലകളിത ഏതാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി എന്ത് എന്നത് ലോകം കാത്തിരിക്കണം. ഏതായാലും നിങ്ങളും ഈ ഭൂമിയിൽ ഇനി എന്തെല്ലാം അനുഭവിക്കേണ്ടതുണ്ട് എന്നതാ തിരിച്ചറിയണം. ധൃതരാഷ്ട്രത ജീവിതം പൂർത്തിയാക്കി അദ്ദേഹം അങ്ങ് ഹിമാലയത്തിൻ്റെ തെക്ക് ഭാഗത്ത് സപ്തർഷികളുടെ ആശ്രമം സപ്തസ്രോതസ് എന്ന് പ്രസിദ്ധമായിട്ടുള്ള ആ സപ്തസ്രോതസ്സിൽ അദ്ദേഹം സ്നാനം ചെയ്ത് ഉപാസനകളോടെ ധ്യാനം ചെയ്ത് അദ്ദേഹം ഇതാ അവിടെ ഇരിക്കണം. ഇന്നേക്ക് അഞ്ചാം ദിവസം അദ്ദേഹം തൻ്റെ ശരീരം സവാ അദ്യതനാദ്രാജൻ പരതഃ പഞ്ചമേഹരി ശരീരം ഉപേക്ഷിക്കും. അതേപോലെ അദ്ദേഹത്തിൻ്റെ പത്നിയും അദ്ദേഹത്തോടൊപ്പം തൻ്റെ ശരീരം ഉപേക്ഷിക്കും. വിദുരസ്തു തദാശ്ചര്യം നിശാമ്യ കുരുനന്ദ, ഇതെല്ലാം കണ്ടുകൊണ്ട് വിദുരൻ ഉള്ളിൽ ജ്യേഷ്ഠനോടുള്ള ആ ഒരു ഇഷ്ടം മൂലം ശോക ഒരു പ്രയാസമുണ്ടെങ്കിലും
ഹർഷശോകയുതസ്തസ്മാൻ, സന്തോഷവും സങ്കടവും തുല്യാവസ്ഥയിലേക്ക് എത്തുക, അതായത് ശാന്തനാവുക എന്നർത്ഥം. ശാന്തനായിക്കൊണ്ട് അദ്ദേഹം വീണ്ടും തീർത്ഥാടനം തുടരും എന്ന് നാരദ മഹർഷിയാണ് യുധിഷ്ഠിരനെ ആശ്വസിപ്പിച്ചത്. പിന്നീട് നാരദൻ ഹസ്തിനപുരത്തിൽ നിന്ന് തിരിച്ചുപോയി യുധിഷ്ഠിരോ വചസ്തസ്യാ ഹൃദിഹൃത്വാജഹാ അച്യുതഹാ. യുധിഷ്ഠിരനോ നാരദൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ തൻ്റെ ഉള്ളിലുണ്ടായിരുന്ന സംശയങ്ങൾ തീർന്നു. അദ്ദേഹത്തിന് തൻ്റെ വിഷമത്തെ പ്രയാസത്തെ ഉപേക്ഷിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഏതായാലും പരീക്ഷിതനെക്കുറിച്ചാണ് ഇവിടെ സൂതൻ സംസാരിക്കാൻ തുടങ്ങുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഇങ്ങനെ ചില രംഗങ്ങളൊക്കെ ഭാഗവതത്തിൽ വർണ്ണിക്കുന്നത്. അപ്പോൾ ആ വിദുരൻ്റെയും ധൃതരാഷ്ട്രരുടെയും യുധിഷ്ഠിരൻ്റെയും ഒക്കെ ആ ഒരു മാനസികാവസ്ഥ എന്താണ് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കി തരുന്ന 13-ാം അധ്യായം ശ്രദ്ധയോടെ കേൾക്കാൻ സാധിച്ചാൽ തന്നെ വലിയൊരു ഭാഗ്യമാണ്. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം.